നമസ്കാരം. കാത്രിപ്പ് അവസാനിക്കുന്നു. ദീപാവലിക്ക് മുമ്പ് പിഎം കിസാൻ ഫണ്ട് കർഷകർക്ക് ലഭിക്കുമെന്ന അറിയിപ്പ്. ഇന്ന് ലോക ഭക്ഷ്യദിനം. ആരെയും പിന്നിലാക്കരുത് എന്നതാണ് ഈ വർഷത്തെ ലോക ഭക്ഷ്യദിന പ്രമേയം. കിക്മയിൽ പുതിയ സൗരോർജ പദ്ധതിക്ക് തുടക്കം. 225 കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദനം ലക്ഷ്യം. ഭൂമി സംരക്ഷണം ബോധവൽക്കരണ ക്യാമ്പയിന് തുടക്കം കുറിച്ച് അബുദാബി പരിസ്ഥിതി ഏജൻസി. ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി. കേരളത്തിൽ ഈ മാസം 19 വരെ വ്യാപക മഴയ്ക്ക് സാധ്യത. കൃഷിജാഗരൻ കൃഷി വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദർശന ജയ്. വാർത്തകൾ വിശദമായി. പിഎം കിസാൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ദീപാവലിക്ക് മുമ്പ് രാജ്യത്തെ 12 കോടിയിലധികം കർഷകർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുമെന്നാണ് പുതിയ വാർത്ത. രാജ്യത്തെ കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടെ 2018 ഡിസംബറിലാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന ആരംഭിച്ചത്. പ്രതിവർഷം 3 ഗഡുക്കളായി 6000 രൂപയാണ് കർഷകർക്ക് ലഭിക്കുന്നത്. അതേസമയം കർഷകർക്കായി സംഘടിപ്പിക്കുന്ന പിഎം കിസാൻ സമ്മാൻ സമ്മേളനം 2022 നാളെ ഡൽഹിയിൽ നടക്കും. IARI പൂസയിലെ മേള ഗ്രൗണ്ടിൽ നടക്കുന്ന സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. കർഷകർ, കാർഷിക സ്റ്റാർട്ടപ്പുകൾ, ഗവേഷകർ തുടങ്ങിയവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. രാജ്യത്തുടനീളമുള്ള 13,500 കർഷകരും 1,500 അഗ്രി സ്റ്റാർട്ടപ്പുകളും പരിപാടിയിൽ പങ്കെടുക്കും. കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമർ, കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് മന്ത്രി മൻസുഖ് മാണ്ഡവ്യ എന്നിവർ പരിപാടിയിൽ മുഖ്യാതിഥികളായിരിക്കും. ഇന്ന് ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം. ആരെയും പിന്നിലാക്കരുത് എന്നതാണ് ഇത്തവണത്തെ ലോക ഭക്ഷ്യദിന പ്രമേയം. 1945 FAO വാർഷികത്തോടനുബന്ധിച്ചാണ് ഭക്ഷ്യദിനത്തിന് തുടക്കം കുറിച്ചത്. 1979 ഹംഗേറിയൻ കൃഷിമന്ത്രിയായിരുന്ന ഡോക്ടർ പാൽ റൊമാനിയയുടെ നിർദ്ദേശത്തെ തുടർന്ന് 150 രാജ്യങ്ങളിലായി ഒക്ടോബർ 16 ഭക്ഷ്യദിനം ആചരിക്കാൻ തുടങ്ങി. ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം ലഭ്യമാക്കുക, പോഷകാഹാരം, വിശപ്പ്, ഭക്ഷ്യ ഉൽപ്പാദനം എന്നീ വിഷയങ്ങൾ സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നിവയാണ് ലോക ഭക്ഷ്യദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. FAO, UNHCR, ഐക്യരാഷ്ട്ര സംഘടനയുടെ റെഫ്യൂജി ഏജൻസി, വേൾഡ് ഫുഡ് പ്രോഗ്രാം എന്നിവയുടെ കൂട്ടായ നേതൃത്വത്തിലാണ് ഈ വർഷം ലോക ഭക്ഷ്യദിനാചരണം സംഘടിപ്പിക്കുന്നത്. 25 കിലോവാട്ട് ഉൽപ്പാദനം ലക്ഷ്യമാക്കിയുള്ള സൗരോർജ്ജ പദ്ധതിക്ക് തുടക്കമിട്ട് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെന്റ്. സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് N. കൃഷ്ണൻ നായർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതി വഴി പ്രതിദിനം 100 മുതൽ 125 യൂണിറ്റ് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ മാസം 28,000 രൂപ മുതൽ 33,000 രൂപ വരെ വൈദ്യുതി ബിൽ ഇനത്തിൽ ലാഭിക്കാൻ സാധിക്കും. കിക്മ ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ കിക്മ റിസർച്ച് ജേണലായ കിക്മ റീച്ചിന്റെയും ന്യൂസ് ബുള്ളറ്റിന്റെയും പുതിയ പതിപ്പുകളുടെ പ്രകാശനവും നടന്നു. പത്തനംതിട്ടയിൽ കയർ ഭൂവസ്ത്ര സെമിനാർ സംഘടിപ്പിച്ചു. കയർ വികസന വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. ഇലന്തൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സെമിനാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഇന്ദിരാദേവി ഉദ്ഘാടനം ചെയ്തു. 2021-22 വർഷത്തിൽ ഏറ്റവും കൂടുതൽ കയർ ഭൂവസ്ത്രം വിരിച്ച നാരങ്ങാനം, ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തുകളെ സെമിനാറിൽ അനുമോദിച്ചു. തൊഴിലുറപ്പും കയർ ഭൂവസ്ത്ര സംയോജിത പദ്ധതിയും സാധ്യതകളും എന്ന വിഷയത്തിൽ ഇലന്തൂർ ജോയിന്റ് BDO ജെ ഗിരിജ സംസാരിച്ചു. കയർ കോർപ്പറേഷൻ പ്രതിനിധി അനൂപ് അബ്ബാസ് കയർ ഭൂവസ്ത്ര വിധാനം സാങ്കേതിക വശങ്ങൾ അവതരിപ്പിച്ചു. കോട്ടയം ജില്ലയിൽ വിരിപ്പ് കൃഷി വിളവെടുപ്പിനുള്ള കൊയ്ത്തു യന്ത്രങ്ങളുടെ നിരക്ക് കുറച്ചു. ജില്ലാ കളക്ടർ PK ജയശ്രീയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. സാധാരണ പാടങ്ങളിൽ മണിക്കൂറിൽ 1,900 രൂപയായാണ് നിരക്ക് പുനഃക്രമീകരിച്ചത്. മഴയുള്ള സാഹചര്യങ്ങളിലും യന്ത്രങ്ങൾ ജങ്കാറിൽ കൊണ്ടുപോകേണ്ട സാഹചര്യങ്ങളിലും വരുന്ന അധിക ചിലവ് അതത് പാടശേഖര സമിതികൾ വഹിക്കണം. കോവിഡ് പ്രതിസന്ധി നേരിടുന്ന സമയത്ത് സാധാരണ പാടങ്ങളിൽ മണിക്കൂറിന് 2,000 രൂപയും കൊയ്യുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്ന ഇടങ്ങളിൽ 2,300 രൂപയുമായിരുന്നു ഈടാക്കിയ നിരക്ക്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ ജില്ലയിൽ 3 ബ്ലോക്കുകളിലെ 8 പഞ്ചായത്തുകളിലായി 103 പാടശേഖരങ്ങളിൽ കൊയ്ത്ത് നടക്കും. സ്മാം പദ്ധതിയിൽ കർഷകർ വാങ്ങിയതുൾപ്പെടെ 30 യന്ത്രങ്ങൾ സർക്കാർ നിയന്ത്രണത്തിലുണ്ട്. ബാക്കി യന്ത്രങ്ങൾ സ്വകാര്യ ഉടമകളിൽ നിന്നോ ഏജന്റുമാരിൽ നിന്നോ ലഭ്യമാക്കേണ്ട സാഹചര്യത്തിലാണ് നിരക്ക് പുനഃക്രമീകരിച്ചതെന്ന് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഗീതാ വർഗീസ് പറഞ്ഞു. കോട്ടയം ജില്ലയിൽ കാർഷിക സെൻസസ് 2021-22 ഭാഗമായി ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി. സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് വകുപ്പിലെ സൂപ്പർവൈസറി ഉദ്യോഗസ്ഥർക്കുള്ള ജില്ലാതല പരിശീലന പരിപാടി കോട്ടയം എയ്ഡഡ് പ്രൈമറി അധ്യാപക സഹകരണ സംഘം ഹാളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TN ഗിരീഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം നഗരസഭയിൽ കേരരക്ഷാ വാരാചരണത്തിന് തുടക്കം. പരിപാടിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു. നാളികേര ഉൽപ്പാദനം മെച്ചപ്പെടുത്തുന്നതിനുള്ള കൃഷിവകുപ്പിന്റെ കൂട്ടായ പ്രവർത്തനത്തിൽ
കർഷകർ പങ്കാളികളാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. നഗരസഭാ കൃഷിഭവൻ മുഖേന പയർവിത്ത് വിതയ്ക്കൽ, ശീമക്കുന്നയുടെ പച്ചില വളപ്രയോഗം, ശീമക്കുന്ന കമ്പുനടൽ എന്നിവയും നടന്നു. ശീമക്കുന്ന കമ്പുകൾ കൃഷിയിടത്തിൽ തന്നെ വളർത്തുന്നത് വഴി തെങ്ങുകൾക്ക് ഹെക്ടറിന് 5 ടണ്ണോളം ജൈവവള ലഭ്യത ഉറപ്പാക്കാൻ സാധിക്കും. നാളികേര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ കോതമംഗലത്തെ എല്ലാ കൃഷിഭവനുകളിലും നടത്തുന്നുണ്ടെന്നും കേര കർഷകർ അതാത് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് പദ്ധതിയിൽ പങ്കാളികളാകണമെന്നും കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചു. കോഴിക്കോട് ക്ഷീരപരിശീലന കേന്ദ്രത്തിൽ തീറ്റപ്പുൽ വളർത്തൽ വിഷയത്തിൽ ദ്വിദിന പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ക്ഷീരകർഷകർക്ക് പരിശീലനത്തിൽ പങ്കെടുക്കാം. താൽപ്പര്യമുള്ളവർ ഈ മാസം 18 മുമ്പ് സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ വിലാസം വഴിയോ ഫോൺ നമ്പറിലോ ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യണം. കൃഷി ഓഫീസുകളിൽ ഇന്റേൺഷിപ്പിന് അവസരം. കൽപ്പറ്റ പടിഞ്ഞാറത്തറ വെങ്ങപ്പള്ളി തരിയോട് കൃഷി ഓഫീസുകളിലും കൽപ്പറ്റ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലും ഇന്റേൺഷിപ്പ് ചെയ്യുന്നതിന് അപേക്ഷിക്കാം. അഗ്രി VHSCയുമായി ബന്ധപ്പെട്ട കോഴ്സ് ചെയ്തവർക്ക് 2023 മാർച്ച് വരെ പ്രതിമാസം 2500 രൂപ നിരക്കിൽ ഇന്റേൺഷിപ്പ് ചെയ്യാം. താല്പര്യമുള്ളവർ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം ബന്ധപ്പെട്ട കൃഷിഭവനിലോ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലോ അപേക്ഷ നൽകണം. ഈ മാസം 17 മുമ്പ് അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഭൂമിയെ സംരക്ഷിക്കുന്നതിനായി ബോധവൽക്കരണ ക്യാമ്പയിന് തുടക്കം കുറിച്ച് അബുദാബി പരിസ്ഥിതി ഏജൻസി. ഈ ഗ്രീൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് ബോധവൽക്കരണം നടത്തുന്നത്. പരിപാടിയുടെ ആദ്യഘട്ടത്തിൽ രാജ്യത്തെ പൊതു സ്വകാര്യ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കാണ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കാനുള്ള അവസരം. പശ്ചിമേഷ്യയിലുള്ള പരിസ്ഥിതി മേഖലയിലെ ആദ്യ ഇ ലേണിംഗ് ഉപകരണമാണ് ഇ ഗ്രീൻ. 2023ഓടെ ഇ ഗ്രീൻ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. അബുദാബി നാഷണൽ ഓയിൽ കമ്പനി, അബുദാബി വിവരവിജ്ഞാന വകുപ്പ്, എമിറേറ്റ്സ് നേച്ചർ, WWF എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിൽ ഈ മാസം 19 വരെ വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടത് മൂലമാണ് മഴ ശക്തമാകുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ ഇടിമിന്നൽ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഞങ്ങളുടെ ചാനൽ കാണുക. നാളെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.